Hi guys, good afternoon. It's your cooking nomad here. Welcome to another video. വെൽക്കം ടു അനദർ വീഡിയോ. ഇന്ന് ഇത്തിരി ദുരന്തം സങ്കടം പിടിച്ച വീഡിയോ ആണ്. കാരണം നമ്മളെ സീബറിന് ചെറിയ പണി പറഞ്ഞാൽ നമ്മൾ ഒരു 10,000 കിലോമീറ്റേഴ്സ് മുമ്പേ നമ്മൾ സർവീസ് ചെയ്ത സമയത്ത് സെക്കൻഡ് ലാസ്റ്റ് കേട്ടോ, നമ്മള് ബാലൻസർ ക്യാംചെയിൻ ബാലൻസറിൽ ബാലൻസറല്ല ക്യാംചെയിൻ ടെൻഷനറിന്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് CBRന്റെ ഫോറത്തിലൊക്കെ ഞാൻ വായിച്ചു നോക്കുമ്പോൾ അതൊരു കോമൺ ഇഷ്യൂ പോലെ തോന്നുന്നത്. ഒരുപാട് പേര് ഈ പെർട്ടിക്കുലർ ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്നലെ മുതൽ ഭയങ്കരമായിട്ടൊരു റാറ്റ്ലിംഗ് നോയ്സ് ഒക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പം നമ്മള് ഓഡിയോ എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കും അറിയില്ല, നോക്കാം നമുക്ക് എന്തായാലും. സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? സൗണ്ട് നോർമലാണ്. ഞാൻ ചെറുതായിട്ട് റബ് ചെയ്യുമ്പോൾ ഹോപ്പ്ഫുള്ളി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ക്യാംചെയിൻ ടെൻഷനർ. ഇവിടെ കാണുന്ന ഈ സാധനം കാണുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഈ സാധനം ഹോപ്പ്ഫുള്ളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോപ്പ്ഫുള്ളി ഈ ക്യാംചെയിൻ ടെൻഷനറിന്റെ ഇഷ്യൂ ആവാനാണ് ചാൻസ്. കാരണം കഴിഞ്ഞ തവണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞതിൻ്റെ മുൻപത്തെ തവണ സർവീസ് ചെയ്തപ്പോഴും ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇത് സിംപ്ലി റീപ്ലേസ് ചെയ്തത് 450 റുപ്പീസോ 400 റുപ്പീസ് അങ്ങനത്തെ ഉള്ളൂ. അപ്പോൾ അത് റീപ്ലേസ് ചെയ്ത് ഫിക്സ് ആവേണ്ടതാണ്. എന്തായാലും നമുക്ക് സർവീസ് സെൻറ്ററിൽ പോയിട്ട് നോക്കിയിട്ട് അവരോട് സംസാരിക്കാം. ഇത് അല്ലെങ്കിൽ ലാസ്റ്റ് ടൈം അവിടുന്ന് സജസ്റ്റ് ചെയ്ത പോലെ ഒന്നില്ലെങ്കിൽ ഈ ടെൻഷനർ ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഉള്ളിലെ ചെയിനും ചിലപ്പം ചെക്ക് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പം ഇത് ചേഞ്ച് ചെയ്തിട്ട് നോക്കാം. നമുക്ക് നോക്കിയിട്ട് അത് ഫിക്സ് ആയിട്ടില്ലെങ്കിൽ ചെയിൻ കൂടി റീപ്ലേസ് ചെയ്യേണ്ടി വരും. നമുക്ക് സർവീസ് സെൻറ്ററിൽ പോയിട്ട് നോക്കിയത്. ഞാനിപ്പോൾ ഉള്ളത് ഹൈലാൻഡറിലാണ്, അത് കാണുന്നില്ല പിറകിൽ. അപ്പോൾ നമ്മൾ വണ്ടി ഡ്രോപ്പ് ചെയ്തു രാവിലെ. അപ്പം നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ എന്തിനാണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടെൻഷൻ്റെ മാത്രമേ അതിന് മാറ്റിയിട്ടുള്ളൂ. നമുക്ക് അതിൻ്റെ ഒരു സർവീസ് റിപ്പോർട്ടൊക്കെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്കൊന്ന് വണ്ടി ഓടിക്കാൻ നോക്കിയിട്ട് നമുക്കിനി കാണാം. ഇപ്പം നമ്മൾ വീട്ടിലെത്തി. നമ്മൾ വണ്ടീൻ്റെ കുഞ്ഞു പണികളൊക്കെ കഴിഞ്ഞു. വണ്ടി ബട്ടർ സ്മൂത്തായിട്ടുണ്ട്. ഞാൻ പോകുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ അവിടെ നിന്നും പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ക്യാംചെയിൻ ടെൻഷനർ അതെ ഞാൻ ഇന്നലെ പറഞ്ഞ സാധനം അതായിരുന്നു കൾപ്രിറ്റ്. അതായിരുന്നു ആ ടിക്. നമ്മൾ നോർമലി പെട്ടെന്ന് നോക്കുമ്പോൾ ടാപ്പറ്റൊക്കെ അടിക്കുന്ന പോലത്തെ സൗണ്ടാണ്. പക്ഷെ ടാപ്പറ്റ് അല്ല അത്. ഇതിൻ്റെ ഈ ക്യാംചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. നമ്മളെ മേലത്തെ വാൽവ് എയർ വരുന്നതും പെട്രോൾ വരുന്നതൊക്കെ മിക്സ് ആയതിനു ശേഷം വരുന്ന വാൽവ് ഓപ്പൺ ചെയ്യുന്നതും പിന്നെ എക്സോസ്റ്റിലേക്ക് പോകുന്ന വാൽവ് ഓപ്പൺ ചെയ്യുന്നതും ക്ലോസ് ചെയ്യുന്നതൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു മെക്കാനിസത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ ക്യാംചെയിൻ. അപ്പം അതിനെ ടൈറ്റ് ചെയ്ത്, അതായത് ഒരു ചെയിൻ തന്നെ നമ്മൾ നോർമൽ വണ്ടിയിൽ ചെയിൻ പോലെ തന്നെ എഞ്ചിനകത്തുള്ളൊരു ചെയിനിനെ എന്താ പറയുക പ്രോപ്പറായിട്ട് ലൂസ് ആവാതെ നമ്മൾ ടയർ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ചെയിൻ ടൈറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു മെക്കാനിസമാണ് ഈ ഒരു ടെൻഷനർ. അപ്പോൾ അതിൽ ഫോൾട്ടി ആയതാണ് പ്രശ്നം. അപ്പോൾ ഞാനിപ്പോൾ വണ്ടി ഓൺ ചെയ്ത് കാണിച്ചു തരാം. വണ്ടീൻ്റെ സ്മൂത്ത് ആയിട്ടുണ്ട്, വണ്ടി സൗണ്ടൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. കേൾക്കാവോ? ആ വണ്ടിയുടെ ആ ഒരു മുൻപുണ്ടായിരുന്ന ടിക് ടിക് ഒരു ടാപ്പറ്റ് പോലത്തെ ആ സൗണ്ടൊക്കെ പോയി റബ് ചെയ്ത് കാണിച്ചു തരാം. വണ്ടി ബാക്ക് ടു നോർമൽ കണ്ടീഷനായി. ഇതിങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്നൊന്നും പറയുന്നില്ല. ജസ്റ്റ് CBRന്റെ ഓണേഴ്സിന് ചിലപ്പോൾ ഇതൊരു കോമൺ ഇഷ്യൂ ആയത് കാരണം ചിലപ്പം യൂസ്ഫുൾ ആയേക്കാം വിചാരിച്ച് ചുമ്മാ എടുത്തു എന്നുള്ളൂ. അത്രയ്ക്ക് തന്നെ ഈ വീഡിയോ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.